ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കിന്ന് ചിക്കൻ ഇട്ടുള്ള നൂഡിൽസ് റെഡിയാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യമായി സോസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു 1/2 തക്കാളി നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തോട്ട് നമുക്ക് 1 teaspoon മുളക് പൊടിയും 1 നുള്ള് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. പിന്നെ 2 വറ്റൽമുളകും 1/2 നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സോസിൻ്റെ പരിപാടി. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോഴത്തേനും നമുക്ക് എല്ല് കളഞ്ഞ കുറച്ച് ചിക്കൻ്റെ പീസ് ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതുകൂടി ഇടുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് നൂഡിൽസിന്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമുക്കൊരു പാനെടുപ്പത്ത് വെച്ച് വെള്ളം ചൂടായി വരുമ്പോഴത്തേനും നൂഡിൽസിൻ്റെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി വേറൊരു പാനെടുപ്പത്ത് വെച്ച് നമുക്ക് 1 ക്യാരറ്റ്, 2-3 ബീൻസ്, 1 പച്ചമുളക്, 1 ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതൊന്ന് വാടി വരുമ്പോഴത്തേനും ഞാൻ അതിനകത്തോട്ട് കുറച്ച് ഗ്രീൻ പീസ്, അത് വേവിച്ചതാണ്, ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു 2 പിടിയോളം മതി. അപ്പം അതും ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സോസ് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ളത് 1 teaspoon സോയാ സോസും 1 teaspoon ടൊമാറ്റോ സോസുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരത്തെ സോസ് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് ശേഷം നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് അതിനകത്തോട്ട് നൂഡിൽസിൻ്റെ പൊടി അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കാരണം സോയാ സോസ് ഒഴിച്ചതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല, എന്നാലും നമ്മൾ കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് നൂഡിൽസ് വേവിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം 2 ഫോർക്ക് വെച്ച് ഇളക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴത്തേനും ഇതൊന്നും പൊടിഞ്ഞു പോകാതെ കിട്ടുന്ന ഇതേപോലെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു മസാല ഇതിനകത്ത് ചേർക്കുമ്പോഴത്തേനുള്ള നൂഡിൽസിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര ടേസ്റ്റാണ്. ഒന്നും പൊട്ടിപ്പോകാതെ കിട്ടിയിട്ടുണ്ട്, ഒന്നും പൊടിഞ്ഞു പോയിട്ടും ഇല്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നൂഡിൽസ്. അപ്പം എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.